ശ്രീധരൻ പിള്ളയ്ക്കെതിരെ നടപടിക്ക് ശുപാർശ. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ പ്രസംഗം നടത്തിയ BJP സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയ്ക്കെതിരെ നടപടിക്ക് ശുപാർശ. പിള്ള നടത്തിയ പ്രസംഗം പ്രഥമ ദൃഷ്ടിയാ ചട്ടലംഘനമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. BJP സംസ്ഥാന അധ്യക്ഷന്റെ ഇത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനം. ആർട്ടിക്കിൾ 123(3)(a) പ്രകാരം നടപടിയെടുക്കണം. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കേന്ദ്ര തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകി. വിവാദ പ്രസംഗത്തിന്റെ പേരിൽ BJP സംസ്ഥാന അധ്യക്ഷനെതിരായ വി ശിവൻകുട്ടി നൽകിയ ഹർജിയിലും ടിക്കാറാം മീണ വിശദീകരണം നൽകി. പിള്ളയുടെ പ്രസംഗം മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ളതാണെന്നാണ് CPM നേതാവ് വി ശിവൻകുട്ടിയുടെ ആരോപണം. ആളുകളുടെ ജാതിയും മതവും നോക്കി പരിശോധിക്കുന്ന അവസ്ഥയുണ്ടാകുമ്പോൾ ഇസ്ലാമാണെങ്കിൽ ചില അടയാളങ്ങൾ, വസ്ത്രങ്ങൾ ഇവ മാറ്റി നോക്കണമെന്നായിരുന്നു ശ്രീധരൻപിള്ളയുടെ വിവാദ പരാമർശം. പ്രാർത്ഥനയോടെ കേരളം. മംഗലാപുരത്ത് നിന്ന് കൊച്ചി അമൃതാശുപത്രിയിൽ എത്തിച്ച നവജാത ശിശുവിന്റെ ശസ്ത്രക്രിയ നാളെ നടക്കും. ഹൃദയത്തിനുള്ള വൈകല്യങ്ങളല്ലാതെ വേറെയും പ്രശ്നങ്ങൾ കാണുന്നുവെന്ന് ഡോക്ടർമാർ. ആരോഗ്യസ്ഥിതിയിൽ ഇപ്പോൾ സ്ഥിരത വന്നിട്ടുണ്ട്. അന്തിമ രക്തപരിശോധന റിപ്പോർട്ട് വന്ന ശേഷം നാളെ ശസ്ത്രക്രിയ നടത്തും. ശസ്ത്രക്രിയ അപകട സാധ്യത ഏറെയുള്ളതെന്നും ഡോക്ടർമാർ. കുഞ്ഞിപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി മംഗലാപുരത്ത് നിന്ന് കൊണ്ടുവന്ന 15 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ചികിത്സാ ചെലവ് സർക്കാർ പൂർണ്ണമായും ഏറ്റെടുത്തിരുന്നു. കുട്ടിയുടെ മാതാപിതാക്കളുമായി സംസാരിച്ച ആരോഗ്യമന്ത്രി അമൃതാശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കായി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയതായി അറിയിക്കുകയായിരുന്നു. കമ്മീഷനെ ശരിവച്ച്. വെല്ലൂർ തിരഞ്ഞെടുപ്പ് റദ്ദാക്കിയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി ശരിവച്ച് മദ്രാസ് ഹൈക്കോടതി. നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് DMK അടക്കം പാർട്ടികൾ നൽകിയ ഹർജി ഹൈക്കോടതിയിൽ നൽകി. കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയതിനെ തുടർന്ന് വെല്ലൂരിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയിരുന്നു. സംഭവത്തിന് പിന്നാലെ തമിഴ്നാട്ടിൽ നടന്നത് വ്യാപക റെയ്ഡുകൾ. പുതുച്ചേരി മുഖ്യമന്ത്രിയുടെ വസതിയിലും തമിഴ്നാട്ടിലെ DMK നേതാവും സ്ഥാനാർത്ഥിയുമായ കനിമൊഴിയുടെ വസതിയിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി. കള്ളപ്പണം സംബന്ധിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കനിമൊഴിയുടെ വീട്ടിൽ പരിശോധന നടത്തിയതെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. എന്നാൽ 3.5 മണിക്കൂർ നീണ്ടുനിന്ന റെയ്ഡിൽ നിന്നും ഒന്നും കണ്ടെത്താനായില്ല. മുന്നറിയിപ്പുമായി മുഖ്യൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹിമ മനസ്സിലാക്കി സംസാരിക്കാൻ മോദി തയ്യാറാകണം. ശബരിമലയെക്കുറിച്ച് പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം. ശബരിമലയുടെ പേരിൽ കേരളത്തിൽ മുതലെടുപ്പ് നടത്താമെന്ന് കരുതേണ്ട. ശബരിമലയിൽ അറസ്റ്റ് നടന്നത് കലാപഭൂമിയാക്കാനുള്ള ശ്രമം തടയാൻ. അയ്യപ്പന്റെയും ശബരിമലയുടെയും പേര് പറഞ്ഞ് കേരളത്തിൽ അത്ഭുതം സൃഷ്ടിക്കാമെന്ന് മോദിയും അമിത്ഷായും മോഹിക്കേണ്ട. അക്രമം അഴിച്ചുവിടാൻ ആര് ശ്രമിച്ചാലും അഴിയെണ്ണേണ്ടി വരുമെന്നും മോദിക്ക് പിണറായിയുടെ മുന്നറിയിപ്പ്. വിശദീകരിച്ച് സുധാകരൻ. സ്ത്രീത്വത്തെ അപമാനിച്ചതിനെ തുടർന്ന് വിവാദമായ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരസ്യത്തിൽ വിശദീകരണവുമായി കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി K സുധാകരൻ. പ്രചരണ വീഡിയോയിൽ അവൾ എന്ന് പറഞ്ഞിട്ടില്ല എന്നും സ്ത്രീവിരുദ്ധത ഇല്ല എന്നും പ്രതികരണം. വീഡിയോയിൽ പറഞ്ഞത് ഒരു വ്യക്തിയെക്കുറിച്ച്. അതിലെ തെറ്റ് എന്തെന്ന ചോദ്യം. തനിക്ക് ജാഗ്രത കുറവ് ഉണ്ടായിട്ടില്ല എന്നും സുധാകരൻ. പെണ്ണെന്നും പെണ്ണ് തന്നെയാണെന്നായിരുന്നു സുധാകരന്റെ ആരോപണം. നേരത്തെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതിന്റെ പേരിൽ K സുധാകരനെതിരെ വനിതാ കമ്മീഷൻ കേസ് എടുത്തിരുന്നു. സുധാകരൻ വിശദീകരണവുമായി രംഗത്തെത്തിയത് ഇതിന് പിന്നാലെ. സുധാകരന്റെ പ്രചരണത്തിനായി പുറത്തിറക്കിയ വീഡിയോയിലാണ് സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ പരാമർശം ഉള്ളത്. പ്രഖ്യാ സിംഗ് മത്സരിക്കും. മലേഗാവ് സ്ഫോടന കേസ് പ്രതി പ്രഖ്യാ സിംഗ് താക്കൂർ ഭോപ്പാലിൽ BJP സ്ഥാനാർത്ഥി. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ ദിഗ്വിജയ് സിംഗിനെതിരെ പ്രഖ്യാ സിംഗ് ജനവിധി തേടും. താൻ ഔദ്യോഗികമായും BJP ചേർന്നു എന്നും രാജ്യത്തിനെതിരെ ഗൂഢാലോചന നടത്തുന്ന എല്ലാവരെയും ഒരുമിച്ച് നിന്ന് പോരാടി തോൽപ്പിക്കുമെന്നും പ്രഖ്യാ സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞു. BJP വിദ്യാർത്ഥി സംഘടനയായ ABVP VHPയുടെ വനിതാ വിഭാഗമായ ദുർഗാ വാഹിനിയിലും പ്രഖ്യാ സിംഗ് പ്രവർത്തിച്ചിട്ടുണ്ട്. 1989 മുതൽ BJPയുടെ ഉറച്ച കോട്ടയാണ് ഭോപ്പാൽ. 2008 സെപ്റ്റംബർ 29 മഹാരാഷ്ട്രയിലെ മലേഗാവിൽ 7 പേർ മരിക്കുകയും 100 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സ്ഫോടനത്തിൽ കേണൽ ശ്രീകാന്ത് പുരോഹിതും പ്രഖ്യാ സിംഗും ഉൾപ്പെടെ 12 പേർ പ്രതികളായിരുന്നു. കാവി ഭീകരതയെന്നാണ് പിന്നീട് സ്ഫോടനത്തിന് വിശേഷം നൽകിയത്. കൗമുദി പ്രൈം സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി 1 മണിക്കിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.